Hi friends, welcome to Jithin's Tips and Travel. ഇന്ന് നമ്മൾ പോകുന്നത് അബുദാബിയിലെ വെനീസ് കാണുവാനാണ്. അബുദാബിയിലെ വെനീസ് ഷംഗ്രി-ല ഹോട്ടലിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ നേരെ വന്നു, വണ്ടി പാർക്ക് ചെയ്തു. അണ്ടർഗ്രൗണ്ട് റൈറ്റ് സൈഡ് പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇതിനുള്ളിലുള്ള സൂക്കിലേക്കാണ് പോവുക. ഈ സൂക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഷംഗ്രി-ല ഹോട്ടലിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയി ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇത് ഹോട്ടലിൻ്റെ ഉള്ളിൻ്റെ ഭാഗമായിട്ടായതിനാൽ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് ഗ്രീൻ പാസ് വേണം. അൽഹോസാൻ ആപ്പിൽ ഗ്രീൻ പാസ് കാണിച്ചാൽ മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ സൂക്കിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഒരു തികച്ചും അറേബ്യൻ മാർക്കറ്റാണ്. അറേബ്യൻ വെനീഷ്യൻ മാതൃകയിലാണ് ഈ മാർക്കറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ കാണാൻ സാധിക്കും, ധാരാളം അറേബ്യൻ ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഇതിനുള്ളിൽ തന്നെ ജ്വല്ലറീസ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ്, പെർഫ്യൂം ഷോപ്സ്, കാർപ്പറ്റ് ഷോപ്സ്, ഇങ്ങനെ ധാരാളം ഷോപ്സുകൾ ഇതിനുള്ളിലുണ്ട്. ഇത് 2 ഫ്ലോറുകളിലായിട്ട് ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ടിപ്പിക്കൽ അറേബ്യൻ മാർക്കറ്റാണിത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് ഒരു വാട്ടർ കനാൽ കാണാൻ സാധിക്കും. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ് ഇതിനുള്ളിലുള്ളത്. ഈ കനാലിൽ കൂടിയാണ് ഇവിടെയുള്ള അബ്ര ബോട്ട് സർവീസ് നടക്കുക. അതുകൊണ്ടാണ് ഇതിനെ അബുദാബിയുടെ വെനീസ് എന്നറിയപ്പെടുന്നത്. അതൊരു പ്രത്യേക ഫീലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ അബ്ര ബോട്ട് സർവീസ്. നമുക്ക് അവിടേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഈ മാർക്കറ്റിൽ കടന്ന് ബീച്ച് ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഈ ബീച്ച് ഫ്രണ്ടിൽ വളരെ മനോഹരമായിട്ട് ഇവരെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സൂക്കിൻ്റെ പേരാണ് സൂക്ക് ഖാരിയാത്ത് അൽ ബെരി എന്നാണ് ഈ സൂക്കിൻ്റെ പേര്. ഇപ്പോൾ നമ്മൾ വാട്ടർ ഫ്രണ്ട് ആയിട്ടുള്ള ഈ സൂക്കിന് ഫ്രണ്ടിലെത്തി. ഇവിടെ ധാരാളം ബോട്ടുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ ഷംഗ്രി-ല ഹോട്ടലിലേക്കും, റൈറ്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ സൂക്ക് മറീനയും ഉണ്ട്, ട്രേഡേഴ്സ് ഹോട്ടലും ഉണ്ട്. നമ്മൾ ഈ സൂക്ക് മറീനയുടെ ഒരു കുറച്ച് ഭാഗം കാണുവാമെന്ന് വിചാരിച്ച് നമ്മൾ ആ സ്ഥലത്തേക്ക് വലത് സൈഡിലേക്ക് സ്വല്പം നടന്നു. ഇവിടെ ധാരാളം ചെയറുകളെല്ലാം വെയിറ്റിംഗ് ആണ്. കാരണം ഇപ്പോൾ നമ്മൾ 3 മണി 4 മണി സമയത്താണ് എത്തിയിരിക്കുന്നത്. നല്ല ചൂടാണ്. അതുകൊണ്ടാണ് ഇവിടെ വളരെ കുറച്ച് ആളുകൾ. അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ പ്രത്യേകിച്ച് ഒരു 6 മണിക്ക് ശേഷം ഇവിടെ വളരെയധികം ആളുകളാണ് ഉള്ളത്. വളരെ തിരക്കായിരിക്കും. ഇവിടെയും ഈ സൂക്ക് മറീനയുടെ ഭാഗമായിട്ട് തന്നെ വേറെ ബോട്ട് സർവീസിനുള്ള ഫെസിലിറ്റീസും ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ട്രേഡേഴ്സ് ബോട്ടിലാണ് ഇപ്പോൾ നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇവിടെയും ധാരാളം ബോട്ടുകൾ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് റെൻറ്റിനെടുത്ത് നമുക്ക് ഇവിടെ നിന്ന് യാത്ര ചെയ്യാം. ബീച്ച് ഫ്രണ്ടായിട്ടുള്ള ഈ ഏരിയയിൽ ഇപ്പോൾ നിങ്ങൾ കാണാം ഒരു ഏരിയ. ഇവിടെ ധാരാളം വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജെറ്റ് സ്കൈ, സ്പീഡ് ബോട്ട്, കയാക്കിംഗ് എന്നിവ എല്ലാം ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ അവേർലി റെൻറ്റിന് നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഇവിടുത്തെ ഈ ഫീസ് 25 AED പെർ ഹെഡാണ്. ഏകദേശം സ്പീഡ് ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 25 മിനിറ്റ്സ് ഇവർ നമ്മളെ ഷെയ്ഖ് സായദ് മുസഫ ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി നമ്മളെ തിരിച്ച് 25 മിനിറ്റ്സ് 30 മിനിറ്റ്സ് കൊണ്ട് നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്നത്. ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ചൂടായതുകൊണ്ട് നമ്മൾ ബോട്ടിങ്ങിന് പോയില്ല. നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ച കാണാൻ തീരുമാനിച്ചു. വളരെ മനോഹരമായിട്ടുള്ള ഷംഗ്രി-ല ഹോട്ടലിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഏരിയയിലേക്കാണ് നമ്മൾ നടന്നത്. അതിന് തന്നെ അബ്ര ബോട്ട് സർവീസിൻ്റെ എൻട്രി എവിടെയാണെന്ന് നോക്കി ഞങ്ങൾ നടന്നു. വളരെ മനോഹരമായിട്ടുള്ള ഏരിയയാണിത്. ഇതിൽ വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ നമുക്ക് വളരെ ഇഷ്ടപ്പെടും. നല്ല ഒരു ഗ്രീനറിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ വെള്ളമാണെങ്കിലും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഇതിൻ്റെ ബോട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. ഇവിടെയാണ് ബോട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ അത്ര ബോട്ടുകളെല്ലാം റെഡി ആയിട്ട് കിടപ്പുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ ഒരു സ്റ്റാഫിനോട് ചോദിച്ചു ഇവിടെ എവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ കൗണ്ടറുണ്ട്. അതായത് ഹോട്ടലിൻ്റെ കൗണ്ടർ തന്നെയാണ്. ആ കൗണ്ടറിലാണ് എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ നിരാശപ്പെടുത്തി. കാരണം ഇവിടെ ഈ ബോട്ട് സർവീസ് തിരിച്ചും ഫ്രീ ആണ്. അതായത് ഈ സൂക്കിൽ അല്ലെങ്കിൽ ഷംഗ്രി-ല ഹോട്ടലിൽ വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക്
ഈ ബോട്ടിങ് ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ശങ്കരി-ല ഹോട്ടലിൻ്റെ ഒരു മെയിൻ ഏരിയയാണ്. അതിന് ഫ്രണ്ടായിട്ടുള്ള ബീച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് താമസിക്കുന്ന ആൾക്ക് ഈ അബ്ര ബോട്ട് സർവീസ് ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ്. പക്ഷേ ഞങ്ങളോട് പറഞ്ഞു ഈ ഫ്രീ ആകുന്ന സമയത്ത് നമുക്കിവിടെ വരാം, അവർ വിളിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനുവേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പക്ഷേ നിർഭാഗ്യം വെച്ചാൽ ഞങ്ങളെ വിളിച്ചില്ല. ഇവിടെ അതിനുള്ള സ്ഥലം ലോൺ